കൈമാറുന്നിടത്ത് മാത്രമല്ല, വർത്തമാനത്തിൽ മാത്രമല്ല, പ്രവൃത്തിയിലും. ശരിക്കും നമ്മൾ ഒരു ധർമ്മിഷ്ഠനെന്ന് വിചാരിക്കാം, നന്മ സദഖ കൊടുക്കുന്ന ഒരാളാണ്, സക്കാത്ത് കൊടുക്കുന്ന ഒരാളാണ്. ഈ സദഖയും സക്കാത്തും കൊടുക്കാൻ ഏറ്റവും അർഹതപ്പെട്ടതാരാ? ഏറ്റവും അടുത്ത ബന്ധുക്കളാണ്, നാട്ടുകാരല്ല. നാട്ടുകാർക്ക് കൊടുക്കണ്ടല്ലേ പറഞ്ഞു പറഞ്ഞു. ഇപ്പൊ പെങ്ങള് സാമ്പത്തികമായി മാന്തിയുള്ള ഒരാളാണ്, എനിക്ക് സക്കാത്തിന് അവകാശമാണ്. കുറഞ്ഞ വയസ്സ് ഉണ്ടെങ്കിലും സക്കാത്ത് കൊടുക്കാർക്ക് കൊടുക്കണത്? കൊടുക്കണത് കെട്ടിച്ചു പോയ സാമ്പത്തിക മാന്ദ്യമുള്ള എന്റെ പെങ്ങൾക്ക്, എന്റെ അമ്മായിക്ക്, എന്റെ അളാപ്പാക്ക്, എന്റെ മൂത്താപ്പാക്ക്, എന്റെ അമ്മാക്കും പാപ്പാക്കും എന്റെ ഭാര്യക്കും മക്കൾക്കും പറ്റൂല. കാരണം എന്താ? അവരിന്റെ അധീനതയിലുള്ളതാ. ഇത് വിട്ടിട്ട് നാട്ടിൽ ആരോ എന്തോ എന്നറിയാത്ത ഒരു സക്കാത്ത് കമ്മിറ്റിയെ കൊണ്ടുപോയി ഏൽപ്പിച്ചാൽ തൽക്കാലം സക്കാത്ത് വീടുന്നല്ലാതെ ഒരു കുറവ് അവിടെ ഉണ്ട്. അതെന്താ കുറവെന്ന് അറിയോ? ഞങ്ങൾക്ക് ആദ്യം അത് പറയാം. എന്താണ്? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വദഖത്തു അലൽ മിസ്കീനി സ്വദഖ. മിസ്കീനിനുള്ള സ്വതക്ക അത് സ്വതക്ക മാത്രം, അത് സ്വതക്ക മാത്രം. എല്ലാ സ്വതക്കന്റെ കൂലി കിട്ടുള്ളൂ. ഒരു പാവപ്പെട്ടവന് കൊടുത്താൽ സ്വതക്കന്റെ കൂലി കിട്ടുള്ളൂ. എന്നാൽ കുടുംബന്ധമുള്ളവർക്കുള്ള കുടുംബക്കാർക്കുള്ള ധർമ്മത്തിന് സ്വതക്കത്ത് രണ്ട് പ്രതിഫലമുണ്ട്. അതെന്താണ്? ഒന്ന് സ്വതക്കയുടെ പ്രതിഫലമുണ്ട്, രണ്ടാമത്തതോ കുടുംബബന്ധം പുലർത്തിയതിനുള്ള പ്രതിഫലവും ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ റമദാൻ മാസമൊക്കെ വരികയാണല്ലോ, പ്രത്യേകിച്ചും ഇല്ലാത്തവും വരെ ഉള്ളത് കൊടുക്കുന്നൊരു സമയമാണ്. നമ്മളവിടെ കൊടുക്കുന്നിടത്ത് ആദ്യം പരിഗണിക്കേണ്ടത് ആരെയാണ്? അടുത്ത ബന്ധുക്കളെ. അള്ളാഹു തൗഫീക് നൽകുമാറാവട്ടെ.